വെൽക്കം ബാക്ക് ടു അക്യൂ ലൈഫ്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ആറ്റംബർഗിൻ്റെ ഒരു സീലിംഗ് ഫാനിൻ്റെ അൺബോക്സിങ് ആൻഡ് റിവ്യൂ വീഡിയോ ആണ്. സോ ഡെഫിനറ്റ്ലി സീലിംഗ് ഫാൻസ് നമ്മുടെ എല്ലാവരുടെയും വീടിൻ്റെ ഒരു എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു എക്യുപ്മെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആറ്റംബർഗ് എന്ന് പറയുന്ന ഈ ബ്രാൻഡിൻ്റെ ഫാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. ആൻഡ് ടോക്കിംഗ് അബൌട്ട് ദിസ് ബ്രാൻഡ്, ഈ ആറ്റംബർഗിൻ്റെ ബ്രാൻഡ് വളരെ ഫേമസ് ആണ്, സ്പെസിഫിക്കലി ഫോർ ദ BLDC ഫാൻ കാറ്റഗറി. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ മോഡലിൻ്റെ പേര് സ്റ്റുഡിയോ പ്ലസ് എന്നാണ്. 1200mm ഒരു ലീഫ് സൈസ് ആണ്, അതല്ലാതെ മാർബിൾ വൈറ്റ് കളറാണ്. എൻ്റെ എല്ലാ ഹൈലൈറ്റ് ഫീച്ചേഴ്സും ഈ ബോക്സിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. സൂപ്പർ എഫിഷ്യൻറ്റ് BLDC മോട്ടർ, അതല്ലാതെ റിമോട്ട് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. LED ഇൻഡിക്കേറ്റർ ഉള്ള ഒരു ഫാനാണ്, പിന്നെ വുഡൻ ഫിനിഷ് ഉണ്ട്. സോ ഓൺ ദ ലെഫ്റ്റ് സൈഡ് നമ്മളിവിടെ നോക്കുമ്പം നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇതിൻ്റെ ഒരു MRP ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. സോ MRP ഈസ് 7,790 rupees. പക്ഷേ നമ്മൾ ഇത് ഒരു ഓഫ്ലൈൻ സ്റ്റോറിൽ നിന്ന് ഹോൾസെയിൽ കടയിൽ നിന്നായിരുന്നു മേടിച്ചത്, ഇൻ എ ലാർജർ ക്വാണ്ടിറ്റി. സോ നമ്മൾ കുറേ യൂണിറ്റ് ഒരുമിച്ച് മേടിച്ചുകൊണ്ട് നമുക്ക് 5,000 rupees പെർ യൂണിറ്റ് കോസ്റ്റ് ചെയ്തുള്ളൂ. സോ ഡെഫിനറ്റ്ലി അത് നല്ലൊരു ഡീലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ബോക്സിൻ്റെ വേറെ സൈഡിൽ നോക്കുമ്പം ഇവിടെ കുറേ സേഫ്റ്റി ഐക്കൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു ഫാനാണ്. ഡെഫിനറ്റ്ലി ഒരു BLDC ഫാൻ ആകുമ്പോൾ 5 സ്റ്റാർ റേറ്റിംഗ് അതിന് കാണും. ഇവിടെ എഴുതിയിട്ടുണ്ട് ബൈപാസ് റെഗുലേറ്റർ ഫോർ ഒപ്റ്റിമൽ പെർഫോമൻസ്. അപ്പം ഡെഫിനറ്റ്ലി ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ വാറൻറ്റിയെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. 2+1 ടോട്ടൽ 3 year വാറൻറ്റിയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. സോ ബോക്സ് ഇനി നമുക്ക് എളുപ്പം ഒന്ന് തുറക്കാം. Here I bring back my trusty old നട്രാജ് കട്ടർ. ഇത് വെച്ച് നമുക്ക് എളുപ്പം ഈ ഒരു പെർട്ടിക്കുലർ ബോക്സ് ഓപ്പൺ ചെയ്യാം. ആറ്റംബർഗ് എന്ന് പറയുന്ന ഈ ഒരു പെർട്ടിക്കുലർ ഫാൻ ഞാൻ ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡെഫിനറ്റ്ലി നമ്പർ 1 ഈസ് BLDC ഫാൻ ആയതുകൊണ്ട് തന്നെ എനർജി എഫിഷ്യൻ്റ് ആണ്. അപ്പം എനർജി എഫിഷ്യൻ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് കുറച്ചുകൂടെ കുറവായിരിക്കും വരുന്നത്. അതല്ലാതെ ഇതൊരു ട്രസ്റ്റഡ് ബ്രാൻഡാണ്. അപ്പം നല്ല ക്വാളിറ്റിയുടെ സാധനം നമ്മൾ മേടിക്കുമ്പോൾ അത് കുറേ വർഷം കേടാകാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നല്ലൊരു ബ്രാൻഡ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈസ് എ വെരി ഗുഡ് തിങ്. ഇവിടെ ബോക്സ് ഓപ്പൺ ആയിരിക്കുവാണ്, നിങ്ങൾക്ക് കാണാം. ഇവിടെ കുറേ പേപ്പർ വർക്ക്. സോ ഇൻസ്ട്രക്ഷൻ മാനുവൽ ആണ് ഏറ്റവും ആദ്യം ഇവിടെ നമുക്ക് കാണാവുന്നത്. സോ ഇൻസ്ട്രക്ഷൻ മാനുവൽ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അകത്ത് നമുക്ക് ഈ ഫാനിനെ കുറിച്ചുള്ള ഈ എക്യുപ്മെൻറ്റ്സ് എന്തൊക്കെയാണ് കിട്ടുന്നത്, അതല്ലാതെ ആക്സസറീസ് എന്തൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ റിമോട്ടിനെ കുറിച്ചുള്ള ഒരു കാര്യങ്ങളാണ് എഴുതിയേക്കുന്നത്. പിന്നെ പുറകിൽ നമുക്ക് വാറൻറ്റി കാർഡ് കാണാൻ സാധിക്കും. സോ കംപ്ലീറ്റ് ഈ ഒരു ഫാനിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും ബാർകോഡും കാര്യങ്ങളും എല്ലാം ഈ നമ്മുടെ ഇൻസ്ട്രക്ഷൻ മാനുവലിൻ്റെ അകത്ത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതല്ലാതെ ആറ്റംബർഗിൻ്റെ വേറെ ഒരു സ്മാർട്ട് ലോക്കിൻ്റെ, അതല്ലാതെ ഇതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ നോക്കുമ്പം ഒരു മിക്സർ ഗ്രൈൻഡറിൻ്റെയും അഡ്വർടൈസ്മെൻറ്റ് ലീഫ്ലെറ്റ് ആണ് ഇവരിൻ്റെ കൂടെ തന്നേക്കുന്നത്. സോ ഇവരുടെ ബാക്കി പ്രൊഡക്ട്സിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുവാണ്. സോ ഈ ബോക്സിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും ആദ്യം കാണാൻ സാധിക്കുന്ന ഇതുപോലത്തെ ഒരു റിമോട്ടാണ്. സോ ഈ റിമോട്ട് വെച്ച് നമുക്ക് ഈ ഒരു ഫാൻ ഈസിലി എവിടുന്ന് വേണമെങ്കിലും കൺട്രോൾ ചെയ്യാം. സോ നിങ്ങൾക്ക് ബെഡിൽ നിന്നിക്കേണ്ട ആവശ്യമില്ല, കിടന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ സോഫയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഈ ഒരു റിമോട്ട് വെച്ച് ഫാൻ ഓൺ ഓഫ് ചെയ്യാം, അതിൻ്റെ സ്പീഡ് ചേഞ്ച് ചെയ്യാം. സോ വിൽ കീപ് ദ റിമോട്ട് അസൈഡ്. പിന്നെ അടുത്തതായിട്ട് വരുന്ന ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു യൂണിറ്റാണ്. സോ ഇത് ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു ഫാൻ കാനപ്പിയാണ്. ഇത് നിങ്ങളുടെ ഈ ഫാൻ്റെ റോഡിനെയൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്ലാസ്റ്റിക് പാർട്ടാണ്. പിന്നെ നെക്സ്റ്റ് ആയിട്ടുള്ളത് ഈ പെർട്ടിക്കുലർ പ്ലാസ്റ്റിക് പാർട്സിനെയൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള സ്ക്രൂസും കാര്യങ്ങളും ഒക്കെയാണ്. സോ അതല്ലാതെ ഇതും വേറെ ഒരു പ്ലാസ്റ്റിക് പാർട്ടാണ്. നമ്മുടെ ഈ ഫാൻ്റെ റോഡ് ഒക്കെ നമുക്ക് ഇതിൻ്റെ അകത്തു നിന്നാണ് മൂവ് ചെയ്യേണ്ടത്. സോ നെക്സ്റ്റ് ആയിട്ട് വരുന്ന ഈ മെയിൻ റോഡാണ് നമ്മൾ ഫാൻ ഹാങ് ചെയ്യുന്ന റോഡ്. പിന്നെ അതിൻ്റെ കൂടെയുള്ള വേറെ കുറേ പ്ലാസ്റ്റിക് ഫിറ്റിങ്സ് ഒക്കെയാണ്. സോ ഈ എല്ലാ ഫിറ്റിങ്സും നമുക്ക് ഈ ബോക്സിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും കിട്ടുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഈ ചെറിയൊരു ബോക്സ് ഞാൻ ഇപ്പം തുറന്ന് നിങ്ങളെ കാണിക്കാം. ഇതിൻ്റെ അകത്ത് വേണ്ടിയ ക്ലാംപ്സും ഹുക്സും അതല്ലാതെ എന്തൊക്കെ ആക്സസറീസായി ഫാൻ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഹാങ് ചെയ്യാൻ വേണ്ടി ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ബോക്സിൻ്റെ അകത്ത് കിട്ടുന്നതായിരിക്കും. സോ ആറ്റംബർഗ് ഈസ് ടേക്കിംഗ് കെയർ ഓഫ് ഓൾ ദ ലിറ്റിൽ തിങ്സ് ദാറ്റ് ആർ റിക്വയർഡ് വിത്ത് ദ ഫാൻ. ഇവിടെ നിങ്ങൾക്ക് കാണാം, ചെറിയ AAA ബാറ്ററീസ് പോലും ഇവർ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ ബാറ്ററീസ് വെച്ച് നിങ്ങൾക്ക് റിമോട്ടിനെ ഓപ്പറേറ്റ് ചെയ്യാവുന്നതാണ്.
അതല്ലാതെ ഈ ഒരു സേഫ്റ്റി വയർ ഇവർ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. സോ ഓൾ ദ തിങ്സ് ആർ ഇൻക്ലൂഡഡ് ഇൻസൈഡ് ദ ബോക്സ്. ഇത് നമ്മുടെ ആ മോഡേൺ കാനപ്പിയുടെ സെക്കൻഡ് പാർട്ടാണ്. സോ ഈ 2 സെക്ഷൻസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇടയ്ക്കത്തെ റോഡ് ഈസിലി ഹൈഡ് ചെയ്യാം. അപ്പം വളരെ ഒരു എലിഗൻ്റ് ആയിട്ടുള്ള ഒരു ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. ഡെഫിനറ്റ്ലി ഐ തിങ്ക് ഇത് എളുപ്പം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്നിട്ട് ഫാനിൻ്റെ ലുക്സിനെ ഒക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്യാം. എന്തായാലും ഇതിൻ്റെ അകത്ത് നമ്മുടെ മെയിൻ BLDC ഫാനിൻ്റെ യൂണിറ്റ് നമ്മൾ വെളിയിൽ എടുത്തിരിക്കുകയാണ്. സോ ഇത് തെർമോകോൾ വെച്ച് ഇവർ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ആൻഡ് ഫൈനലി വി ഹാവ് ദ യൂണിറ്റ് ഇൻ ഹാൻഡ്. നല്ല വെയിറ്റ് ഉണ്ട്. സോ ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് റാപ്പ് നമുക്കൊന്ന് മാറ്റാം. ഇതൊരു റബ്ബർ ബാൻഡ് വെച്ചാണ് ഇവർ കെട്ടി വെച്ചേക്കുന്നത്. ഇത് നമുക്ക് വെളിയിലെടുക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ മുകളിലും ഒരു പ്ലാസ്റ്റിക് ലെയർ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ കുറേ കാര്യങ്ങൾ ഈ ഒരു ഫാനിൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് എഴുതിയേക്കുന്നത് കാണാം. ഓക്കെ ടെസ്റ്റിൻ്റെ സ്റ്റിക്കറും അതല്ലാതെ 1200mm ഒരു സ്റ്റിക്കർ ഇവർ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ബാർകോഡും അതല്ലാതെ റേറ്റിങ്സിനെ കുറിച്ചൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതല്ലാതെ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ആ ഒരു പവർ സേവിങ് സ്റ്റിക്കറൊക്കെ ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ചിട്ടുണ്ട്. സോ ഓൾ ദ എസെൻഷ്യൽ സ്റ്റിക്കേഴ്സ് ആർ ഓൺ ദെയർ. ഇവിടെ നിങ്ങൾക്ക് കണക്ടർ കാണാം. പിന്നെ ഈ ഒരു ഫ്രണ്ട് സൈഡിൽ നിങ്ങൾ നോക്കുവാണെങ്കിൽ ശ്രദ്ധിച്ചു നോക്കുവാണെങ്കിൽ അകത്തെ PCB അല്ലെങ്കിൽ പ്രിൻറ്റഡ് സർക്യൂട്ട് ബോർഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും മെയിൻ യൂണിറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനിയും സംസാരിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാനിൻ്റെ കൂടെ കിട്ടുന്ന ഫാൻ ബ്ലേഡ്സ് ആണ് അല്ലെങ്കിൽ ഫാൻ ലീവ്സ് ആണ്. സോ നമുക്ക് എളുപ്പം ഈ ഫാൻ ലീവ്സിൻ്റെ ബോക്സിനെ ഒന്ന് നോക്കാം. സോ ഈ ഒരു ബോക്സിലും സെയിം ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെയാണ് എഴുതിയിരിക്കുന്നത് നമ്മുടെ മെയിൻ ഫാൻ യൂണിറ്റിൻ്റെ ബോക്സിലുള്ള പോലെ തന്നെ. എന്നാലും നമുക്കൊന്ന് നോക്കാം വേറെ എന്തെങ്കിലും സ്പെസിഫിക്കോ ഡിഫറെൻ്റ് ആയിട്ട് വല്ലതും എഴുതിയിട്ടുണ്ടോ എന്ന്. സോ എന്തായാലും ഐ കനോട്ട് ഫൈൻഡ് എനിത്തിങ് ഡിഫറെൻറ്റ്. 1.2mm അല്ലെങ്കിൽ 1200mm മെൻഷൻ ചെയ്തിട്ടുണ്ട് ഇവരിവിടെ. ഇവിടെ നമ്മൾ ബോക്സ് കട്ട് ചെയ്തിരിക്കുവാണ്. നമ്മൾ കട്ട് ചെയ്ത് നോക്കുമ്പോൾ തന്നെ അകത്ത് നമുക്ക് ഫാനിൻ്റെ ഈ ബ്ലേഡ്സോ അല്ലെങ്കിൽ ലീവ്സ് വെച്ചേക്കുന്നത് കാണാം. സോ ഇവിടെ വളരെ ഒരു സോഫ്റ്റ് പാക്കേജിങ് മെറ്റീരിയലാണ് ഇവർ യൂസ് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. എന്നിട്ട് ഫാനിൻ്റെ ആ ആക്ച്വൽ വൈറ്റ് കളറ് നമുക്ക് നോക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് വളരെ ഒരു ബ്യൂട്ടിഫുൾ ഗ്ലോസി വൈറ്റ് കളറാണ് ഈ ഫാനിനുള്ളത്. അതല്ലാതെ ഈ ഒരു സ്പെസിഫിക് പാർട്ട് സിൽവർ പെയിൻറ്റഡ് ആണ്. സോ ഇറ്റ് ആഡ്സ് ടു ദ ലുക്ക് ആൻഡ് ദ ഡിസൈൻ ഓഫ് ദ ഫാൻ. ഇതിനകത്ത് വേറെയും കുറേ കളർ കോമ്പിനേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങളുടെ റൂമും ആംബിയൻസിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. വാറണ്ടി രജിസ്ട്രേഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഈ ബോക്സിൻ്റെ മുകളിലും കൊടുത്തിട്ടുണ്ട്. എന്തായാലും എളുപ്പത്തിൽ നമുക്ക് ഈ ഫാൻ ഫിറ്റ് ചെയ്യാം. എന്നിട്ട് നോക്കാം ഹൗ ഇറ്റ് ലുക്സ് ഓൺ ദ സീലിംഗ് ഇൻ ദ റൂം. സോ ഇവിടെ നമ്മൾ നമ്മുടെ ഫാൻ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മുടെ ബെഡ്റൂമിൻ്റെ അകത്താണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം വളരെ നല്ലതായിട്ട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ മുകളിലത്തെ സീലിങ്ങിൻ്റെ ഡിസൈനും അതിൻ്റെ കൂടെ വളരെ നല്ലതായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട് വൈറ്റിൻ്റെ ആ ഒരു കോമ്പിനേഷൻ. ആറ്റംബർഗിൻ്റെ ബ്രാൻഡിങ് നിങ്ങൾക്ക് മുകളിൽ കാണാവുന്നതാണ്. അതല്ലാതെ ഇതിൻ്റെ ഈ സിൽവർ ഫിനിഷുള്ള അവിടുത്തെ പ്ലാസ്റ്റിക് ഒന്നും നമ്മൾ ഇതുവരെ മാറ്റിയിട്ടില്ല. എന്തായാലും ഈ ഫാനിൻ്റെ ബ്യൂട്ടിയെ അഡ്മയർ ചെയ്തുകൊണ്ടിരിക്കാതെ നമുക്ക് എളുപ്പം ഈ ഫാൻ ഓണാക്കാം. അതിന് വേണ്ടി നമുക്ക് വേണ്ടിയത് ഈ റിമോട്ടാണ്. ഈ റിമോട്ടിൽ കുറേ ഫീച്ചേഴ്സ് ഇവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫാനിൻ്റെ റിമോട്ടിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കുറേ ഫീച്ചേഴ്സ് കാണാൻ സാധിക്കും. ഡെഫിനറ്റ്ലി എല്ലാ ഫീച്ചേഴ്സിനെയും കുറിച്ചും നമ്മൾ ഇൻഡെപ്ത് സംസാരിക്കുന്നതായിരിക്കും. കുറേ ഫീച്ചേഴ്സ് നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. നമ്പേഴ്സൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഫാനിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനാണ്. അതല്ലാതെ ഈ റെഡ് ബട്ടൺ ഓൺ ഓഫ് ചെയ്യാനും പിന്നെ ഈ സൈഡിൽ കൊടുത്തേക്കുന്ന ഈ വലിയൊരു ഹോള് നമുക്ക് ലാനിയാർഡ് വല്ലതും കെട്ടി തൂക്കിയിടാനാണ്. അതല്ലാതെ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമുക്ക് ബാറ്ററീസ് ഇടാൻ സാധിക്കുന്നത്. ഏതെങ്കിലും നോർമൽ റിമോട്ടിൽ നമ്മൾ ബാറ്ററി ഇടുന്ന പോലെ തന്നെയാണ് ഇവിടെ ഇതിൻ്റെ അകത്തും ബാറ്ററി ഇടുന്നത്. സോ ബാറ്ററി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിത് ഈസിലി ക്ലോസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈ ബട്ടൺ റെഡ് ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫാൻ ഓൺ ആകും. സോ ഇവിടെ റെഡ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അവിടെ നിങ്ങൾക്ക് കാണാം സിഗ്നൽ റിസീവ് ആയിട്ടുണ്ട്. അത് ആ ലൈറ്റ് അതിൻ്റെ അകത്ത് കട്ട് ചെയ്യുക LED ലൈറ്റ്സ് ഒരു ഇൻഡിക്കേഷൻ തരും.
that the signal has been received. പിന്നെ നമ്മൾ ഈ നമ്പേഴ്സ് വെച്ച് ഇതിൻ്റെ ഫാൻ സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. സോ നമ്മൾ ഏത് നമ്പർ ഞെക്കുന്നു അത്രയും LED ബൾബ്സ് അതിൻ്റെ അകത്ത് കത്തും. 1 ഞെക്കിയാൽ 1 കത്തും, 2 ഞെക്കിയാൽ 2 ബൾബ്സ് കത്തും, 3 ഞെക്കിയാൽ 3 ബൾബ്സ് കത്തും, 4 ഞെക്കിയാൽ 4 ബൾബ് കത്തും, 5 ഞെക്കിയാൽ 5 ബൾബ്സ് കത്തും. സോ ദിസ് ബൾബ് ആക്ച്വലി ഇൻഡിക്കേറ്റ്സ് ദ സ്പീഡ് ഇൻ വിച്ച് ദ ഫാൻ ഇസ് ഓപ്പറേറ്റിംഗ്. അതല്ലാതെ ഇടയ്ക്കത്തെ B ബട്ടൺ നമ്മൾ ഞെക്കുകയാണെങ്കിൽ ബ്രീസർ മോഡാണ് ഓൺ ആകുന്നത്. സോ ഫാൻ അതിൻ്റെ സ്പീഡ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ നമ്മുടെ സ്കൂബിക്കുട്ടൻ വന്നിരിക്കുകയാണ്. സ്കൂബിക്കുട്ടന് കമ്മിങ് ബാക്ക് ടു ദ വീഡിയോ. സോ ഈ റിമോട്ടിൽ സ്ലീപ്പിൻ്റെയും ടൈമറിൻ്റെയും ഫംഗ്ഷൻ ഇവർ കൊടുത്തിട്ടുണ്ട്. അത് വളരെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. പിന്നെ BLDC ഫാൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത് റിമോട്ട് വെച്ച് ഓൺ ആക്കുമ്പം ആദ്യം സ്റ്റാർട്ട് ആകുന്ന ഒരു സ്ലോ സ്പീഡിലാണ്, പക്ഷേ വിതിൻ സെക്കൻഡ്സ് ഇത് നല്ലൊരു സ്പീഡ് പിടിക്കും. ആൻഡ് നമ്മൾ ഈ സ്ലീപ്പ് മോഡ് ഓൺ ചെയ്യുവാണെങ്കിൽ ഒരു പെർട്ടിക്കുലർ ടൈം കഴിഞ്ഞിട്ട് ഫാൻ തന്നെ ഓഫ് ആകും. സോ നിങ്ങൾ AC റൂമിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഫാൻ ആണെങ്കിൽ ഇത് നല്ലൊരു ഫീച്ചറാണ്. അതല്ലാതെ ടൈമർ മോഡ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു സ്പെസിഫിക് ടൈം കഴിഞ്ഞിട്ട് ഫാൻ തന്നെ ഓഫ് ആകും. സോ ദീസ് ആർ സം വെരി ഹാൻഡി ഫീച്ചേഴ്സ് ഈ ഫാനിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നത്. സോ ഡെഫിനറ്റ്ലി വിത്ത് ദ ടെക്നോളജി ആൻഡ് വിത്ത് ദ പ്രൈസ് ദാറ്റ് വി പേ നല്ല ഒരു ഫാനാണ് നമുക്ക് കിട്ടുന്നത്. അതല്ലാതെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ LED ലൈറ്റ്സ് കൊടുത്തേക്കുന്ന നമ്മൾ ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്യുമ്പോൾ വളരെ ഒരു നല്ലൊരു കൂൾ ആംബിയൻസ് സെറ്റ് ചെയ്യും. ഒത്തിരി ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് അല്ല, ജസ്റ്റ് യു നോ ദാറ്റ് ദ ഫാൻ ഇസ് ദെയർ. അതല്ലാതെ ഇത് വളരെ ഒത്തിരി പ്രകാശം തരുന്നതായിട്ടുള്ള LED ലൈറ്റ്സ് അല്ല ഇടയ്ക്ക് കൊടുത്തേക്കുന്നത്. ഇറ്റ്സ് ജസ്റ്റ് ഫോർ ദ ഇൻഡിക്കേഷൻ ഏത് സ്പീഡിലാണ് ഫാൻ ഓടുന്നത്. സോ എന്തായാലും നമുക്ക് ഇപ്പോൾ ഇത് ഓഫ് ചെയ്തേക്കാം. സോ ഇറ്റ്സ് എ വെരി കൺവീനിയൻറ്റ് റിമോട്ട്. ആൻഡ് ഇത് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടെ ലേസി ആകാം. ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ സോഫയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഫാൻ ഓൺ ചെയ്യുകയും ഓഫ് ചെയ്യുകയും അതിൻ്റെ സ്പീഡ് ചേഞ്ച് ചെയ്യുകയും അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും നിങ്ങൾക്ക് ഈ റിമോട്ട് വെച്ച് ആക്സസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ റിമോട്ട് ഈ ഒരു പെർട്ടിക്കുലർ വാൾ ഫാനിൻ്റെ ആണ്. അതാണ് ഇടയ്ക്ക് OSC എന്ന് എഴുതിയേക്കുന്നത്. സോ ഇടയ്ക്ക് ഓസിലേറ്ററിൻ്റെ ആ ഒരു ഫീച്ചറാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ആ ബട്ടൺ ഞെക്കുമ്പം ഈ വാൾ ഫാൻ റൈറ്റ് ടു ലെഫ്റ്റ്, ലെഫ്റ്റ് ടു റൈറ്റ് മൂവ് ആകും. സോ അതിന് വേണ്ടിയുള്ള ആ ഒരു ബട്ടനാണ്. സോ ഈ ഒരു ഫാൻസിൻ്റെ കൂടെ കിട്ടുന്ന ഈ റിമോട്ട് നമുക്ക് ഏത് റിമോട്ട് വേണമെങ്കിലും യൂസ് ചെയ്ത് ഏത് ഫാനിനെയും കൺട്രോൾ ചെയ്യാവുന്നതാണ്. സോ ദാറ്റ് ഈസ് എ പ്ലസ് പോയിൻറ്റ്. ഇവിടെ നമ്മൾ നമ്മുടെ സീലിംഗ് ഫാനിൻ്റെ റിമോട്ട് തന്നെ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ സീലിംഗ് ഫാനിൻ്റെയും വാൾ ഫാനിൻ്റെ റിമോട്ടിൽ ജസ്റ്റ് ഈ സെൻറ്റർ ബട്ടൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. വാൾ ഫാനിൽ നമ്മുടെ സെൻറ്റർ ബട്ടൺ ഓസിലേറ്റർ ബട്ടൺ ആണ്. സിമിലർലി നമ്മുടെ സീലിംഗ് ഫാനിൽ ഈ സെൻറ്റർ ബട്ടൺ LED ലൈറ്റ് കത്തിക്കാനുള്ള ആ ഒരു ബട്ടനാണ്. ഇവിടെ നമ്മൾ വേറെ ഒരു റൂമിലും സെയിം ഫാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു റൂമിൻ്റെ ഗ്രേ കളറിൻ്റെ ആ ഒരു ലുക്ക് ആൻഡ് ഫീലിൻ്റെ കൂടെ വളരെ ഭംഗിയായിട്ട് ഈ ഫാൻ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് കാണാവുന്നതാണ് ഈ റൂമിലെ കാഴ്ച. സോ ഡെഫിനറ്റ്ലി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫാനാണ്. ഇതിൻ്റെ കുറേ കളർ കോമ്പിനേഷൻസും ഡിസൈൻസും ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങളുടെ റൂമിൻ്റെ ആംബിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ BLDC ഫാനിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന നല്ലത് തന്നെയായിരിക്കും. കാരണം BLDC ഫാൻ കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും വളരെ പവർ എഫിഷ്യൻ്റ് ആണ്. അപ്പം ഓൾ ഓവർ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി യൂണിറ്റ് കൺസംഷൻ ഒത്തിരി കുറഞ്ഞ് കിട്ടും. സോ ഡെഫിനറ്റ്ലി ഇൻ ദ ലോങ് റൺ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. സോ ഐ ഹോപ്പ് യു ഗൈസ് എൻജോയ്ഡ് ദിസ് വീഡിയോ. ഇവിടെ നിങ്ങൾക്ക് കാണാം ഞാൻ ഈ റിമോട്ട് വെച്ച് ഇതിൻ്റെ ഫാനിൻ്റെ ഓരോ ഫീച്ചേഴ്സും ആക്സസ് ചെയ്യുന്നത്, സ്പീഡ് ചേഞ്ച് ചെയ്യുന്നത്. സോ ഡെഫിനറ്റ്ലി ഇറ്റ്സ് എ വെരി കൺവീനിയൻറ്റ് കൈൻഡ് ഓഫ് എ ഫാൻ സെറ്റപ്പ്. നിങ്ങൾ തീർച്ചയായിട്ടും മേടിക്കുക. ഞാൻ താഴെ ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ബെസ്റ്റ് ബൈ ലിങ്ക്സ് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഏതെങ്കിലും ഹോൾസെയിൽ കട നിങ്ങളുടെ വീടിൻ്റെ അടുത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി മേടിക്കാവുന്നതാണ്. ഐ ഹോപ്പ് യു ഗൈസ് എൻജോയ്ഡ് ദിസ് വീഡിയോ. ഇറ്റ് വാസ് ഫ്രൂട്ട്ഫുൾ ഫോർ യു ഓൾ. ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. Till then, this is Akshay signing off and you are watching Akio Life